പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ് എന്ന് നാം ഇന്ന് രാവിലെ ഗ്രഹിക്കേണ്ടത് ആവശ്യമാണ്. പല വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. പലവിധമായ വേദനകൾ പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ ഞെരുക്കുന്നുണ്ടായിരിക്കാം. ആ വിഷയത്തിൻ്റെ അകത്തുനിന്ന് ഒരു വിടുതലിന് വേണ്ടിയായിരിക്കാം ഇന്ന് രാവിലെയും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയായിരിക്കാം ദൈവപ്രവൃത്തി, ഇങ്ങനെയായിരിക്കാം ദൈവപ്രവൃത്തി, ആ വഴിയായിരിക്കാം തുറക്കാൻ തുടങ്ങുന്നത് എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ചിന്തകൾക്കപ്പുറമാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് നാം ഗ്രഹിക്കണം. കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിനത് വിശദീകരിക്കാൻ പറ്റുമോ? നടക്കുന്ന കാര്യമാണോ? മനുഷ്യരാൽ അസാധ്യം, ദൈവത്താൽ സാധ്യമാണ്. ചെങ്കടല് വറ്റിപ്പോകുമെന്നൊക്കെ പറഞ്ഞാൽ, ഉണങ്ങിയ നിലത്തൂടെ ജനം നടക്കുമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ദൈവം നടത്തിയില്ലേ? മരിച്ച് 4 ദിവസമായ ലാസർ ഉയർത്തില്ലേ? നയീനിലെ വിധവയുടെ മകനെ ദൈവം ഉയർപ്പിച്ചില്ലേ? രക്തസ്രാവക്കാരി സ്ത്രീയെ യേശു സൗഖ്യമാക്കിയില്ലേ? ഇതിനൊക്കെ എന്താ എക്സ്പ്ലനേഷൻ ഉള്ളത്? പക്ഷേ നമ്മുടെ ബുദ്ധിക്കൊക്കെ അപ്പുറത്ത് വെളിപ്പെട്ട ദൈവത്തിൻ്റെ പ്രവൃത്തിയല്ലേ നമ്മളിവിടൊക്കെ കാണുന്നത്? ഇന്നു വരെ നീ ചിന്തിക്കാത്ത, ഇന്നു വരെ നീ വിചാരിക്കാത്ത, ഇന്നു വരെ നീ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ നടത്താൻ ദൈവം വിശ്വസ്തനാണെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ വിശ്വസിക്കാൻ തയ്യാറാണോ? അതേ പ്രിയരെ, നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാം. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ വലിയവ ചെയ്യും. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, അതി നിന്മേൽ കവിയുകില്ല. അഗ്നി അതിൽ നാലാമൻ താൻ ആഴിമേൽ നടക്കൊണ്ടുതാൻ. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, അതി നിന്മേൽ കവിയുകില്ല. അഗ്നി അതിൽ നാലാമൻ താൻ ആഴിമേൽ നടക്കൊണ്ടുതാൻ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്തോ രാജനാം സേനയിൽ വീരനായി അഭയം താൻ അവർക്കെന്നുമേ. മഹത്തോ രാജനാം സേനയിൽ വീരനായി അഭയം താൻ അവർക്കെന്നുമേ. അൻപുള്ള ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു. ഒരു പ്രഭാതം കൂടി കാണുവാൻ തക്കവണ്ണം സ്വർഗീയ ദൈവം ഞങ്ങൾക്ക് ബലം തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ആരോഗ്യം തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കുമാറാകണമേ. ആമേ. ഞങ്ങളുടെ മേൽ എത്ര പ്രതിബന്ധങ്ങൾ കടന്നു വന്നാലും അതിന് നടുവിൽ ധരണം ചെയ്ത് നിൽപ്പാൻ തക്കവണ്ണം സ്വർഗം ഞങ്ങളുടെ മേൽ അയക്കുന്ന വലിയ ബലത്തിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ എല്ലാവരെയും, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുക്കൃപ കൊണ്ടിരിക്കണമേ. എല്ലാ ആവശ്യങ്ങളുടെ മേലും ദൈവം മനസ്സറിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വം അങ്ങേക്ക് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ